next topic, DRAM, dynamic RAM. RAM എല്ലാം എന്താണ് വോളറ്റൈൽ മെമ്മറി ആണ് അപ്പോൾ ഡൈനാമിക് റാം ഈസ് ഓൾസോ എ വോളറ്റൈൽ മെമ്മറി അതായത് കറണ്ട് പോയാൽ അതിൻ്റെ വാല്യൂസ് എറേസ് ആയി പോകുന്നതായിരിക്കും ഡിറാം സ്റ്റോർസ് ഡിറാം എന്ന് വെച്ചാൽ ഡൈനാമിക് റാം സ്റ്റോർസ് ഈച്ച് ബിറ്റ് ഓഫ് ഡേറ്റ ഇൻ എ മെമ്മറി സെൽ കൺസിസ്റ്റിംഗ് ഓഫ് കപ്പാസിറ്റർ ആൻഡ് ട്രാൻസിസ്റ്റർ അപ്പോൾ ഇവിടെ കപ്പാസിറ്റർ ട്രാൻസിസ്റ്ററിൻ്റെ കോമ്പിനേഷനിലാണ് എന്ത് ചെയ്യുന്നത് മെമ്മറി സെൽ ഉള്ളത് അല്ലെങ്കിൽ ഡേറ്റ സ്റ്റോർ ചെയ്യുന്നത് സ്റ്റാറ്റിക് റാമിൻ്റെ കേസിൽ എന്തായിരുന്നു ലാച്ച് അല്ലെങ്കിൽ ഫ്ലിപ്പ് ഫ്ലോപ്പ് ഉപയോഗിച്ചിട്ടാണ് അവിടുത്തെ കേസിൽ ഒരു ഇൻവേർട്ടർ ആണ് ലാച്ച് ആയിട്ട് ആക്ട് ചെയ്തത് എസ് റാമിൻ്റെ കേസിൽ ഡൈനാമിക് റാമിൽ അതിന് പകരം എന്താണ് കപ്പാസിറ്ററാണ് വാല്യൂ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കപ്പാസിറ്ററിന് ലീക്കേജ് ഉണ്ടാവും ആ ലീക്കേജ് ഉള്ളത് കൊണ്ട് എന്ത് സംഭവിക്കും വാല്യൂസ് കുറച്ച് കഴിയുമ്പോൾ ലീക്കേജ് ചെയ്യാൻ ചാൻസ് ഉണ്ട് ലീക്കേജ് കാരണം അല്ലേ അപ്പൊ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം ഒരു പീരിയോഡിക് റിഫ്രഷിങ് അപ്പൊ ഇവിടെ ഡിറാമിലാണ് ഒരു റിഫ്രഷിങ് സർക്യൂട്ട് ഒക്കെ ആവശ്യമായിട്ടുള്ളത് റിഫ്രഷിങ് എന്ന് വെച്ചാൽ ലീക്കേജ് ആയിട്ട് ഡിറ്റീരിയേറ്റ് ചെയ്യുന്ന വാല്യൂ എന്ത് ചെയ്യണം വീണ്ടും അതിലോട്ട് സ്റ്റോർ ചെയ്യണം അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഓപ്പറേഷൻ എന്ന് പറയുന്നത് റിഫ്രഷിങ് ഓപ്പറേഷൻ ഡൈനാമിക് റാംസ് എവിടെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ലോ കോസ്റ്റ് കാരണം ഡിറാം എന്ന് വെച്ചാൽ കോസ്റ്റ് കുറവാണ് എവിടെ കമ്പയർ ടു എസ് റാം കോസ്റ്റ് കുറവാണ് അതേപോലെ ഡിറാമിന് ഹൈ കപ്പാസിറ്റി കമ്പ്യൂട്ടർ മെമ്മറി വേണ്ടെടുത്താണ് യൂസ് ചെയ്യുന്നത് കാരണം ഡിറാമിന് ലെസ് ട്രാൻസിസ്റ്റേഴ്സ് മതി എസ് റാമിനാണെങ്കിൽ മോർ ട്രാൻസിസ്റ്റേഴ്സ് വേണം ഫോർ എക്സാമ്പിൾ നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ് 6 ട്രാൻസിസ്റ്റർ ആയിരുന്നു അവിടെ ഒരു മെമ്മറി സെല്ലിന് വേണ്ടി യൂസ് ചെയ്തത് ഇവിടെ ഇപ്പോൾ നമ്മൾ 3 or 1 ഒക്കെ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ അതിൻ്റെ അർത്ഥം എന്താണ് ഒരു സെല്ല് റെപ്രസെൻ്റ് ചെയ്യാൻ ലെസ് ട്രാൻസിസ്റ്റേഴ്സ് മതി ദാറ്റ് മീൻസ് ഇൻ ഡിറാം ഡെൻസിറ്റി ഈസ് ഇൻക്രീസ്ഡ് അപ്പോൾ ഹൈ കപ്പാസിറ്റി ഒക്കെ വേണ്ട സ്ഥലത്ത് എന്ത് ഉപയോഗിക്കുന്നു ഡിറാം യൂസ് ചെയ്യും ഡിറാം എന്താണ് കോസ്റ്റ് വളരെ കുറച്ചാണ് കോസ്റ്റ് എസ് റാമിനെ കമ്പയർ ചെയ്ത് കുറച്ച് മതി പക്ഷേ എന്താണ് സ്പീഡ് കുറച്ചുകൂടെ കുറവായിരിക്കും ഏതിനെക്കാട്ടി എസ് റാമിനെ ഓക്കെ അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ബേസിക് ഐഡിയ എന്ന് പറയുന്നത് നമുക്ക് അതിൽ ഫസ്റ്റ് ടോപ്പിക് എന്ന് വെച്ചാൽ 3 ട്രാൻസിസ്റ്റർ ഡൈനാമിക് റാം അല്ലെങ്കിൽ 3T ഡിറാം ആണ് 3 ട്രാൻസിസ്റ്റർ ഡൈനാമിക് റാം അല്ലെങ്കിൽ 3T ഡിറാം അപ്പൊ ഇതാണ് അതിന്റെ ജനറൽ സർക്യൂട്ട് എന്ന് പറയുന്നത് ഇപ്പൊ ജനറൽ സർക്യൂട്ടിൽ ഓർക്കുക മിക്ക കേസിനും ഡിറാം ആയാലും എസ് റാം ആയാലും ഇവിടെ കണ്ടോ M1 ഉം M3 എന്ന് പറഞ്ഞ ആക്സസ് ട്രാൻസിസ്റ്റേഴ്സ് അവിടെ എപ്പോഴും ഉണ്ടായിരിക്കും ഇവിടെ അപ്പൊ എക്സ്ട്രാ അങ്ങനെ നോക്കി എക്സ്ട്രാ ആയിട്ടുള്ളത് ഒരു കപ്പാസിറ്റി ഒരു ട്രാൻസിസ്റ്റർ M2 ഈ CS എന്നുള്ള കപ്പാസിറ്റർ മാത്രമേ എക്സ്ട്രാ വരുന്നുള്ളൂ ബാക്കി വെച്ച് കമ്പയർ ചെയ്യുന്നത് നമ്മൾ എസ് റാം പഠിച്ചപ്പോഴും എല്ലാം ആക്സസ് ട്രാൻസിസ്റ്റേഴ്സ് ആയ M1 ഉം M3 അതായത് 2 ആക്സസ് ട്രാൻസിസ്റ്റേഴ്സ് ബിറ്റ് ലൈനുമായിട്ട് കണക്ട് ചെയ്തിരിക്കും അപ്പൊ ഇവിടെ അങ്ങനെ നോക്കി ആകെ പഠിക്കാനുള്ളത് എന്താണ് ഒരു M2 ഉം CS ഉം മാത്രമേ എക്സ്ട്രാ വരുന്നുള്ളൂ ഇവിടെ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതുപോലെ ഡേറ്റ വിൽ ബി സ്റ്റോർഡ് ഇൻ എ കപ്പാസിറ്റർ ഓക്കെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ 2 സെപ്പറേറ്റ് വേർഡ് ലൈൻസ് ആർ ഗിവൺ ടു റീഡ് ആൻഡ് റൈറ്റ് ബാക്കി എല്ലാ കേസിലും നമ്മൾ പഠിച്ചപ്പോൾ വേർഡ് ലൈൻ എനേബിൾ ചെയ്യുന്നു ഏതിനാണ് റീഡ് ഓപ്പറേഷനും റൈറ്റ് ഓപ്പറേഷനും സെയിം വേർഡ് ലൈൻ തന്നെയാണ് എനേബിൾ ചെയ്തുകൊണ്ടിരുന്നത് പക്ഷെ ഇവിടുത്തെ കേസിൽ റീഡിന് വേണ്ടി ഒരു പ്രത്യേക വേർഡ് ലൈൻ ഉണ്ട് അതിനെയാണ് നമ്മൾ RWL എന്ന് പറഞ്ഞ് റെഫറൻസ് ചെയ്യുന്നത് അതായത് റീഡിന് ഉപയോഗിക്കുന്ന വേർഡ് ലൈൻ റീഡ് വേർഡ് ലൈൻ എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് RWL യൂസ് ചെയ്തിരിക്കുന്നത് അതേപോലെ റൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി വേറെ ഒരു വേർഡ് ലൈനാണ് ഉള്ളത് അപ്പൊ 2 വേർഡ് ലൈൻ ഉണ്ട് സെപ്പറേറ്റ് എന്തിനാണ് റീഡ് ഓപ്പറേഷനിൽ ഒരു പർട്ടിക്കുലർ വേർഡ് ലൈൻ ആയിരിക്കും എനേബിൾ ചെയ്യുന്നത് റൈറ്റ് ഓപ്പറേഷന് വേറെ ഒരു പർട്ടിക്കുലർ വേർഡ് ലൈൻ ആയിരിക്കും എനേബിൾ ചെയ്യുന്നത് അതായത് ഒരു സിംഗിൾ സെൽ അതായത് ഒരു സെല്ലിന്റെ കേസാണ് ഞാൻ പറയുന്നത് ഒരു സെല്ലിൽ തന്നെ റീഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനും 2 വേർഡ് ലൈൻസ് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ വ്യത്യാസം എന്ന് പറയുന്നത് ഓക്കെ അപ്പൊ ഇനി ഇതിന്റെ വർക്കിങ്ങിലോട്ട് നമുക്ക് പോവാം റീഡ് ഓപ്പറേഷൻ അപ്പൊ റീഡ് ഓപ്പറേഷനിലോട്ടാണ് പോകുന്നത് അപ്പൊ റീഡ് ഓപ്പറേഷൻ എന്ന് വെച്ചാൽ ഇവിടെ ഏതാണ് റീഡ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഇവിടെ എക്സിൽ അതായത് ഈ CS സ്റ്റോർ ചെയ്തിട്ടുള്ള വാല്യൂ ആണ് എക്സ് എന്ന് പറയുന്ന ആ എക്സ് ആണ് നമ്മൾ റീഡ് ചെയ്യുന്നത് എക്സിൽ എന്താണ് ഉള്ളത് എന്നാണ് നമ്മൾ അറിയുന്നത് അപ്പോൾ റീഡ് ഓപ്പറേഷൻ എസ് റാമായാലും ഡിറാമായാലും എല്ലാം ഒരു ജനറൽ പ്രൊസീജിയർ ആണുള്ളത് അത്
അതുകൊണ്ട് നമ്മൾ ഓരോന്നിനും സെപ്പറേറ്റ് പഠിക്കണം. ആ ഒരു ജനറൽ കേസ് നമ്മൾ ആലോചിക്കും. ഫസ്റ്റ് കേസ് റീഡ് ചെയ്യാൻ വേണ്ടി എല്ലാത്തിനും അത് തന്നെയാണ്. ബിറ്റ് ലൈൻ ഈസ് ഫ്രീ ചാർജ് ടു വി ഡി ഡി. ഇസ്ലാമിന്റെ കേസിലും അത് തന്നെയായിരുന്നു. ഇവിടെ റീഡിനും റൈറ്റിനും സെപ്പറേറ്റ് വേർഡ് ലൈൻ ആണ് ഉള്ളത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ബിറ്റ് ലൈൻ ഈസ് ഫ്രീ ചാർജ് ടു വി ഡി ഡി. ഇവിടെ രണ്ട് ബിറ്റ് ലൈൻ ഉണ്ട്, ബി എൽ വണ്ണും ബി എൽ ടുവും. അപ്പോ ഏത് ബിറ്റ് ലൈൻ ആണ് റീചാർജ് ചെയ്യേണ്ട വി ഡി ഡിയിൽ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അതോ രണ്ടും റീചാർജ് ചെയ്യണോ. കാരണം നമ്മൾ ഇസ്ലാമിന്റെ കേസിൽ ബോത്ത് ബിറ്റ് ലൈൻസ് ആർ റീചാർജ് ടു വി ഡി ഡി ആണ്. അപ്പൊ ഇവിടെ രണ്ടും റീചാർജ് ചെയ്യണോ അതോ ഒരെണ്ണം മാത്രമോ ചെയ്യണോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. എങ്ങനെയാണ് ഇത്? ഏത് ഓപ്പറേഷൻ ആണ്? റീഡ് ഓപ്പറേഷൻ ആണ്. റീഡ് ഓപ്പറേഷനില് ഏത് ട്രാൻസിസ്റ്ററുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? ഇത് ഡബ്ല്യു ഡബ്ല്യു എൽ എന്ന് വെച്ചാൽ റൈറ്റ് വേർഡ് ലൈൻ ആണ്. അപ്പൊ റീഡ് ഓപ്പറേഷനിൽ അത് കൺസിഡർ ചെയ്യണ്ട. ഓക്കെ, ഇനി ആർ ഡബ്ല്യു എൽ ആണ് റീഡ് ഓപ്പറേഷനിലുള്ളത്. അപ്പൊ ആർ ഡബ്ല്യു എൽ റീഡ് ഓപ്പറേഷനിലാണ്. അപ്പൊ ആർ ഡബ്ല്യു എല്ലിന് കണക്ട് ചെയ്തിരിക്കുന്ന ഏത് ട്രാൻസിസ്റ്റർ ആണ്? എം ത്രീ ആണ്. ഓക്കെ, അപ്പൊ റീഡ് ഓപ്പറേഷൻ വരുമ്പോൾ ഏത് ട്രാൻസിസ്റ്റർ ആണ് എനേബിൾ ആവുന്നത്? എം ത്രീ. ആ എം ത്രീ ഏത് ബിറ്റ് ലൈനുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? ബി എൽ ടു. അപ്പൊ റീഡ് ഓപ്പറേഷനിൽ ഏത് ബിറ്റ് ലൈൻ ആണ് റീചാർജ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റും, റീഡ് ഓപ്പറേഷനിൽ എം ത്രീ ആണ് ട്രാൻസിസ്റ്ററിനെ എനേബിൾ ചെയ്യുന്നത്. ആ എം ത്രീ കണക്ട് ചെയ്തിരിക്കുന്ന ഏതിലുമായിട്ടാണ്? ബി എൽ ടുവിലോട്ടാണ്. സോ ഹിയർ ബി എൽ ടു ഈസ് റീചാർജ് ടു വി ഡി ഡി. അപ്പൊ ഇവിടെ ബി എൽ ടു ആണ് വി ഡി ഡി ആയിട്ട് റീചാർജ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. എന്താണ് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ എന്താണ്? ബി എൽ ടു റീചാർജ് ചെയ്തു വി ഡി ഡി. അപ്പൊ നമ്മൾ ബി എൽ ടുവിൽ ഒരു റീചാർജ് വാല്യൂ കൊടുത്തു. രണ്ടാമത്തെ സ്റ്റെപ്പ് സെയിം തന്നെയാണ്. എന്താണ്? വേർഡ് ലൈൻ എനേബിൾ ചെയ്യുക. ഇവിടെ ഏത് വേർഡ് ലൈൻ ആണെന്ന് ഇനി വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്താണ്? റീഡ് വേർഡ് ലൈൻ അവിടെ ഉണ്ട്. സോ ആർ ഡബ്ല്യു എൽ ഈസ് എനേബിൾ. സെക്കൻഡ് സ്റ്റെപ്പ് എന്താണ്? ആർ ഡബ്ല്യു എൽ എനേബിൾ ചെയ്തു. അപ്പൊ ആർ ഡബ്ല്യു എൽ എനേബിൾ ചെയ്തു. അപ്പൊ എന്ത് സംഭവിക്കുന്നു നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ രണ്ട് വാല്യൂസ് ആണ് അകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുന്ന. ഒന്നുകിൽ വൺ ആയിരിക്കും അല്ലെങ്കിൽ സീറോ ആയിരിക്കും. അസ്യൂം ചെയ്യാണ്. അപ്പൊ എക്സിൽ വൺ ആയിരുന്നു സ്റ്റോർ ചെയ്തിരുന്നത്. ഓക്കെ, ബി എൽ ടു റീചാർജ് ചെയ്തു എത്രയിലോട്ടാണ്? ഞാൻ വി ഡി ഡിയിലോട്ട് റീചാർജ് ഇവിടെ വൺ ആണ്. ഇവിടെ വൺ ആണ് നമ്മൾ ഇവിടെ റീചാർജ്. അപ്പൊ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പറയുന്നു. ഫസ്റ്റ് റീചാർജ് ചെയ്ത് വി ഡി ഡിയിലോട്ട് കൊടുത്തു. ഇനി ഇവിടെ ഓൾറെഡി വൺ ആണെന്ന് ഞാൻ അസ്യൂം ചെയ്തു. ഇനി അടുത്ത് എന്താണ്? റീഡ് വേർഡ് ലൈൻ എനേബിൾ ചെയ്തു അല്ലെ? എനേബിൾ ചെയ്തു. അപ്പൊ ഈ റീഡ് വേർഡ് ലൈൻ എനേബിൾ ചെയ്തു, ഇത് ഓൺ ആക്കി മാറ്റി. ഇത് എനേബിൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? എം ത്രീ ഓൺ ആണ്. ഓക്കെ, അപ്പൊ ഈ അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇവിടെ വൺ ആയിരുന്നു എങ്കിൽ എം ടുവിന്റെ കണ്ടീഷൻ എന്താണ്? ഇവിടെ വൺ ആയിരുന്നു ഡേറ്റ എങ്കിൽ എം ടുവിന്റെ കണ്ടീഷൻ എന്താണ്? ഗേറ്റിൽ ഹൈ വന്നു. ഇതൊരു എൻമോസ് ആണ്. ഗേറ്റിൽ ഹൈ വന്നാൽ ഈ എൻമോസിന് എന്താണ് പ്രത്യേകത? എൻമോസ് ഓൺ ആയി മാറും. ഈ എൻമോസ് എന്തായി മാറും? ഓൺ ആയി മാറും. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു പാത്ത് ഉണ്ടാവുമല്ലോ. ഓൺ മീൻസ് ഇറ്റ് ആക്സ് ആസ് ഷോർട്ട് സർക്യൂട്ട്. ഇങ്ങനെ ഒരു പാത്ത് ഉണ്ട്. ഇപ്പൊ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഈ കണ്ടീഷനില് വി ഡി ഡി, ഇവിടെ ബി എൽ ടു വി ഡി ഡിയിലായിരുന്നു. ആ വി ഡി ഡി എന്ത് സംഭവിക്കും? ഈ എം ത്രീ ഓൺ ആണ്, എം ടു ഓൺ ആണ്. അപ്പോ ഈ വി ഡി ഡി ഇതുവഴി ഗ്രൗണ്ടിലോട്ട് പോയി ഡിസ്ചാർജ് ചെയ്യും. സ്ലോലി വി ഡി ഡി വി ഡി ഡി മൈനസ് വൺ ആവും, വി ഡി ഡി മൈനസ് ടു ആവും, വി ഡി ഡി മൈനസ് ത്രീ ആവും. അങ്ങനെ അങ്ങനെ അവസാനം എന്ത് സംഭവിക്കും? ബിറ്റ് ലൈൻ എന്ത് സംഭവിക്കും? സീറോ ആയി മാറും. അപ്പോ ഓർക്കേണ്ട ഒരു കാര്യം, ഇവിടെ വൺ ആണ് സ്റ്റോർ ചെയ്തിരുന്നെങ്കിൽ, അതായത് നമുക്ക് റീഡ് ചെയ്യേണ്ട വാല്യൂ എക്സിലാണ്. അപ്പൊ എക്സിൽ വൺ ആണെന്ന് അസ്യൂം ചെയ്യുക. എക്സിൽ വൺ ആയിരുന്നു എങ്കിൽ എന്ത് സംഭവിക്കും? ബി എൽ ടു വി ഡി ഡിയിൽ ഇരുന്ന സാധനം സീറോ ആയി മാറും. അപ്പോ സ്റ്റോർ ചെയ്തിരുന്നത് വൺ ആയിരുന്നെങ്കിൽ ബി എൽ ടു എന്തായി മാറും? കുറച്ച് കഴിയുമ്പോൾ സീറോ ആയി മാറും. ഓക്കെ, അതാണ് ഫസ്റ്റ് കണ്ടീഷൻ. അപ്പൊ എക്സ് വൺ ആയിരുന്നു എങ്കിൽ എന്ത് സംഭവിക്കും? എം ടു ഓൺ ആണ്, നേരത്തെ പറഞ്ഞു. ബി എൽ ടു എന്ത് ചെയ്യും? ഡിസ്ചാർജ് ചെയ്ത് സീറോ ആയി മാറും. ഓക്കെ, ഫസ്റ്റ് കണ്ടീഷൻ. ഇനി രണ്ടാമത്തെ കേസാണ് ഞാൻ പറയാൻ പോകുന്നത്. രണ്ടാമത്തെ കേസിൽ ഇവിടെ സീറോ ആയിരുന്നു എങ്കിൽ, ഇവിടെ സീറോ ആയിരുന്നു എന്ന് വെക്കുക. നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ ബിറ്റ് ലൈൻ ആദ്യം വി ഡി ഡിയിലോട്ട് റീചാർജ് ചെയ്തു. ഇനി റീഡ് ലൈൻ, റീഡ് വേർഡ് ലൈൻ എനേബിൾ ചെയ്യും. അപ്പൊ എം ത്രീ കണ്ടക്ടിങ് ആണ്. ഇവിടെ സീറോ ആയിരുന്നെങ്കിൽ എം ടുവിന്റെ കണ്ടീഷൻ എന്താണ്?
എം ടു ഈസ് ഓഫ്. കാരണം എന്താണ്? ഇറ്റ് ഈസ് ആൻ എൻമോസ്. എം ടു എന്ന് പറഞ്ഞാൽ ഒരു എൻമോസ് ആണ്, അത് ഓഫ് ആണ്. എൻമോസ് ഓഫ് ആവുമ്പോൾ ഇറ്റ് ആക്സ് എസ് ഓപ്പൺ സർക്യൂട്ട്. അപ്പൊ ഇങ്ങനെ ഇതൊരു ഓപ്പൺ സർക്യൂട്ടായി ടൈപ്പ് ചെയ്യും. അപ്പൊ ഈ വി ഡി ഡിന് ഡിസ്ചാർജ് ചെയ്ത് പോകാനുള്ള പാത്ത് ഉണ്ടോ? ഇല്ല. കാരണം എന്താണ്? ഇവിടം വരെ ഉള്ളു സർക്യൂട്ട്, അങ്ങോട്ട് താഴോട്ട് സർക്യൂട്ട് ഇല്ല. ബിക്കോസ് എം ടു ഈസ് ഓഫ് ആൻഡ് ഇറ്റ് ആക്സ് എസ് ആൻ ഓപ്പൺ സർക്യൂട്ട്. അപ്പൊ വി ഡി ഡി ആയിരുന്ന ബി എൽ ടു എന്തായിട്ട് റിമെയിൻ ചെയ്യും? വി ഡി ഡിയിൽ തന്നെ റിമെയിൻ ചെയ്യും. ഓക്കെ. അപ്പൊ നമ്മൾ ഇവിടെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ബി എൽ ടുവിന്റെ വാല്യൂ ഈ റീഡ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ചെക്ക് ചെയ്യും എന്താവുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് എക്സിൽ വൺ ആയിരുന്നപ്പോൾ എന്ത് സംഭവിച്ചു? ഡിസ്ചാർജ് ചെയ്ത് ബി എൽ ടു, ഇതാണ് ബി എൽ ടു. എക്സ് വൺ ആയിരുന്നപ്പോൾ ബി എൽ ടു ഡിസ്ചാർജ് ചെയ്ത് സീറോ ആയി മാറി. ഇനി എക്സ് സീറോ ആണെന്ന് ഇപ്പോഴത്തെ കേസ് അസ്യൂം ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? ബി എൽ ടുവിന് ഒരു ചേഞ്ചും ഇല്ലാതെ ആ പ്രീചാർജ് ചെയ്ത വി ഡി ഡിയിൽ തന്നെ നിന്നു. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാതെ നിന്ന്? റീഡ് വേർഡ് ലൈൻ എനേബിൾ ചെയ്തിട്ട് ബി എൽ ടുവിന്റെ കണ്ടീഷൻ നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം എന്താണ് അകത്ത് ഏത് വാല്യൂ ആണ് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും. എന്താണ് ബി എൽ ടുവിന്റെ വാല്യൂ? സീറോ ആയിരുന്നു എങ്കിൽ, അത് ശ്രദ്ധിക്കുക, ബി എൽ ടുവിന്റെ വാല്യൂ സീറോ ആയെങ്കിൽ അകത്തുണ്ടായിരുന്ന വാല്യൂ ഏതാണ്? വൺ ആണെന്ന് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും. ബി എൽ ടുവിന്റെ വാല്യൂ വൺ ആണെങ്കിൽ, തിരിച്ചാണ് കേട്ടാ, ബി എൽ ടുവിന്റെ വാല്യൂ വൺ ആണെങ്കിൽ, വൺ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ അകത്ത് ഏത് വാല്യൂ ആണ് നമുക്ക് റീഡ് ചെയ്യാം? അകത്ത് സീറോ ആയിരുന്നു എന്ന് നമുക്ക് റീഡ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ആ ഒരു കാര്യം മാത്രം ഓർത്താൽ മതി. അത് തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്, എക്സിന്റെ വാല്യൂ വൺ ആയിരുന്നു എങ്കിൽ ബി എൽ ടു സീറോ ആവും, എക്സിന്റെ വാല്യൂ സീറോ ആയിരുന്നെങ്കിൽ ബി എൽ ടു ഹൈ ആയിട്ട് നിൽക്കും. വേണ്ട, ബി എൽ ടു സീറോ ആഫ്റ്റർ എനേബിൾ, റീഡ് വേർഡ് ലൈൻ എനേബിൾ ചെയ്യുമ്പോൾ ബി എൽ ടു സീറോ ആവുന്നെങ്കിൽ വാല്യൂ വിൽ ബി റെഡ് ആസ് വൺ. ബി എൽ ടു വൺ ആവുന്നു ആഫ്റ്റർ എനേബിളിംഗ് റീഡ് വേർഡ് ലൈൻ ആണെങ്കിൽ വാല്യൂ ക്യാൻ ബി റീഡ് ആസ് സീറോ. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ബി എൽ ടു സീറോ ആവുന്നെങ്കിൽ അകത്തുള്ളത് വൺ ആണ് നമ്മൾ റീഡ് ചെയ്തു, ബി എൽ ടു വൺ ആണെങ്കിൽ അകത്തുള്ളത് സീറോ ആണെന്ന് നമ്മൾ റീഡ് ചെയ്തു. ഇനി ഇവിടെ ഞാൻ എക്സ് ഇക്വൽ ടു വൺ എന്ന് പറയുന്നെങ്കിൽ ആക്ച്വലി ബി ഡി ഡി മൈനസ് വി ടി എന്നെ ചാർജ് ചെയ്യും. അത് വേവ് ഫോം ഒക്കെ വരയ്ക്കാൻ സമയത്താണ് അതിന് ഇമ്പോർട്ടൻ്റ് ഉള്ളത്. കാരണം നമ്മളിവിടെ ഇപ്പം ഓക്കെ, അത് ഞാൻ റൈറ്റിന്റെ കേസ് പറയാം, അപ്പൊ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ മനസ്സിലാണ്. നെക്സ്റ്റ് വൺ റൈറ്റ് ഓപ്പറേഷൻ, റൈറ്റ് ഓപ്പറേഷനിലോട്ട് പോകണം. അപ്പൊ റീഡ് കഴിഞ്ഞു, റൈറ്റ് ഓപ്പറേഷൻ, എല്ലാ റീഡ് ആയാലും എല്ലാ റൈറ്റ് ആയാലും ഒരേ പ്രൊസീജിയേഴ്സ് തന്നെയാണ് ഉള്ളത്. ഓക്കെ, റൈറ്റ് ഓപ്പറേഷന്റെ ഫസ്റ്റ് കണ്ടീഷൻ നമുക്കറിയാം, എന്ത് വാല്യൂ ആണോ റൈറ്റ് ചെയ്യേണ്ട അത് ബിറ്റ് ലൈനിലോട്ട് കൊടുക്കും. ഇതാണ് ജനറൽ കേസ്. എസ് റാമിൽ ഇത് തന്നെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്, എന്ത് ആണ് റൈറ്റ് ചെയ്യേണ്ടത് അത് ബിറ്റ് ലൈനിലോട്ട് കൊടുക്കും. ഇനി ഏത് ബിറ്റ് ലൈനിലോട്ടാണ് കൊടുക്കുന്നത് എന്നുള്ളത് നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെയാണ്. റൈറ്റിന് വേണ്ടി ഏത് വേർഡ് ലൈനാണ് എനേബിൾ ചെയ്യുന്ന? ഡബ്ല്യു ഡബ്ല്യു. അത് ഏത് ട്രാൻസിസ്റ്ററുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? എം വണ്ണുമായിട്ടാണ്. ആ എം വൺ ഏത് ബിറ്റ് ലൈനുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? ബി എൽ വൺ. അപ്പോൾ നമുക്ക് റൈറ്റ് ചെയ്യേണ്ട വാല്യൂ ഏതിലോട്ടാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ബി എൽ വണ്ണിലോട്ടാണ് കൊടുക്കേണ്ടത്. ഓക്കെ, വാല്യൂ ടു ബി റിട്ടേൺ ഈസ് ഗിവൺ ടു ബി എൽ വൺ. ഇനി ബി എൽ വണ്ണിലോട്ട് റിട്ടേൺ ചെയ്യേണ്ട വാല്യൂ കൊടുത്തു കഴിഞ്ഞു. ഇനി സ്വാഭാവികമായിട്ട് അടുത്ത എന്താണ്? വേർഡ് ലൈൻ എനേബിൾ ചെയ്യുക. ഇവിടെ ഏത് വേർഡ് ലൈനാണ് എനേബിൾ ചെയ്യേണ്ടത്? ഡബ്ല്യു ഡബ്ല്യു എൽ. ഇവിടെ ഡബ്ല്യു ഡബ്ല്യു എൽ എനേബിൾ ചെയ്തു. ഓക്കെ, ഡബ്ല്യു ഡബ്ല്യു എൽ എനേബിൾ ചെയ്തു. നമുക്ക് സീറോയും വണ്ണും റൈറ്റ് ചെയ്യുന്ന രണ്ട് കേസസ് കൊടുക്കാം. ഇപ്പൊ ഇവിടെ സീറോ ആണ് റൈറ്റ് ചെയ്യേണ്ടതെന്ന് വെക്കുക. ഇവിടെ സീറോ ആണ് റൈറ്റ് ചെയ്യേണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഇവിടെ ഓൾറെഡി സീറോ ആയിരുന്നെങ്കിൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഒന്നും ഇല്ല. ഇവിടെ ഓൾറെഡി സീറോ ആണെങ്കിൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഒന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഏതാണ്, ആദ്യം ഇവിടെ സീറോ കൊടുത്തു, സീറോ കൊടുത്തിട്ട് പിന്നെ എന്ത് ചെയ്തു? ഡബ്ല്യു ഡബ്ല്യു എൽ എനേബിൾ ചെയ്തു. അപ്പൊ എം വൺ ഓൺ ആയി, പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് സീറോ ആയിട്ട് തന്നെ അവിടെ നിലനിൽക്കും. ദാറ്റ് മീൻസ് സീറോ കൊടുത്തു, അവിടെ സീറോ ആയിരുന്നു എങ്കിലും വീണ്ടും സീറോ തന്നെ ആവും. ദാറ്റ് മീൻസ് സീറോ റൈറ്റ് ചെയ്തതിന് തുല്യമായി മാറും. ഓക്കെ, ഇനി അടുത്തത് ഇവിടെ നമ്മൾ സീറോ കൊടുക്കുമ്പോൾ ഇവിടെ വൺ ആയിരുന്നു എന്ന് വെക്കുക. ഇവിടെ സീറോ കൊടുക്കുമ്പോൾ ഇവിടെ വൺ ആയിരുന്നു, എന്ത് സംഭവിക്കും? നമ്മൾ ഇവിടെ സീറോ കൊടുത്തു, ഇവിടെ ഓൾറെഡി വൺ ആയിരുന്നു നേരത്തെ റിട്ടേൺ ചെയ്തിരുന്ന വാല്യൂ അല്ല. ഓക്കെ, നേരത്തെ ഉണ്ടായിരുന്ന വാല്യൂ വൺ ആയിരുന്നു. അപ്പൊ ഇനി നമുക്ക് പുതിയതായിട്ട് ഏതാണ് കൊടുക്കേണ്ട? സീറോ കൊടുക്കണം. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ പറയാം, സീറോ കൊടുക്കുകയാണ്, സീറോ ആണ് ഞാൻ റൈറ്റ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ ഇതിന്റെ പ്രീവിയസ് വാല്യൂ വൺ ആയിരുന്നു. നമ്മൾ ഡബ്ല്യു ഡബ്ല്യു എൽ എനേബിൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? എം വൺ ഓൺ ആവും, പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ട്. ഇവിടെ വണ്ണും ഉണ്ട്, ഇവിടെ സീറോ ഉണ്ട്. ആക്ച്വലി ഞാൻ ഇവിടെ ഒരു കപ്പാസിറ്റർ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും എല്ലാ ബിറ്റ് ലൈനിലും എപ്പോഴും ഏത് കേസിലായാലും
ബിറ്റ്നെയിൽ ഒരു കപ്പാസിറ്റർ ഉണ്ടാവും. കാരണം ബിറ്റ്നെയിലോട്ട് വാല്യൂ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കപ്പാസിറ്റർ വഴിയാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോ അത് ആലോചിക്കാം. അപ്പൊ ഇവിടെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ട്, വണ്ണും ഉണ്ട്, ഇവിടെ സീറോ ആണ്. എന്ത് സംഭവിക്കും? വണ്ണ് സീറോ ആകുമ്പോൾ ഹൈ പൊട്ടൻഷ്യൽ നിന്ന് ലോവർ പൊട്ടൻഷ്യലിലോട്ട് ഫ്ലോ ചെയ്യും, അപ്പൊ കറണ്ട് ഇതാ ഇങ്ങോട്ട് ഫ്ലോ ചെയ്യും. എന്ത് സംഭവിക്കും? സ്ലോലി ഈ കപ്പാസിറ്റർ ചാർജ് ചെയ്യും, ഈ കപ്പാസിറ്റർ ഡിസ്ചാർജ് ചെയ്യും. അപ്പൊ ഇതിന്റെ വാല്യൂ എന്താണ്? ഡിസ്ചാർജ് ചെയ്ത് വന്ന് വന്ന് ഒരു സീറോയിലോട്ട് പോകും. ആക്ച്വലി സീറോ എത്തത്തില്ല, അറിയാം, വേവ് ഫോം ആകുമ്പോൾ പറയാം. അപ്പൊ അതിന്റെ വാല്യൂ കുറഞ്ഞു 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 വരും, അപ്പോൾ സീറോയ്ക്ക് ഇക്വലന്റ് ആയിട്ടുള്ള വാല്യൂ ആയി മാറും. അപ്പൊ നമ്മൾ സീറോ കൊടുത്തപ്പോൾ ഇവിടെ സീറോ റൈറ്റ് ചെയ്തതിന് തുല്യമായി, നേരത്തെ വൺ ഉണ്ടായിരുന്ന കേസ്. ഇനി അടുത്തത് നമ്മൾ വൺ കൊടുക്കുമ്പോൾ ഉള്ള കേസാണ് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ സീറോ കൊടുത്ത് സീറോ സീറോ ആയിരുന്നു, സീറോ ആണ് റൈറ്റ് ചെയ്യണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല. വൺ ആയിരുന്നു പ്രീവിയസ് വാല്യൂ എക്സിൽ ഉണ്ടായിരുന്നത്, സീറോ ആണ് റൈറ്റ് ചെയ്യണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ആ എക്സിലുള്ള വൺ ഡിസ്ചാർജ് ചെയ്ത് പോകും. അപ്പൊ ഇൻ എഫക്ട് എന്തായി എന്ത് സംഭവിക്കും? എക്സ് സീറോ ആയി മാറും. അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ സീറോ കൊടുത്തപ്പോൾ സീറോ റൈറ്റ് ചെയ്തതിന് തുല്യം തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഇനി അടുത്തത് ഞാൻ വൺ ആണ് കൊടുക്കുന്നത് നോക്കുക. ഓക്കെ, ഇവിടെ വൺ ആണ്. ആദ്യം സെയിം കേസ് പറയാം, ഇവിടെ വൺ ആണ്, ഇവിടെയും വൺ ആയിരുന്നെങ്കിൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഒന്നുമില്ല, ഒന്നും സംഭവിക്കില്ല. നമ്മൾ WWL എനേബിൾ ചെയ്താൽ ദർ ഇസ് നോ പൊട്ടൻഷ്യൽ ഡിഫറൻസ്, സോ വൺ തന്നെ അവിടെ റീറ്റെയിൻ ചെയ്യും. ഉണ്ടായിരുന്ന വൺ തന്നെ റീറ്റെയിൻ ചെയ്യും. ഇൻ എഫക്ട് നമ്മൾ വൺ കൊടുത്തു, വൺ തന്നെ അവിടെ ഉണ്ട്. ദാറ്റ് മീൻസ് വൺ റൈറ്റ് ചെയ്തതിന് തുല്യമായി മാറും. ഓക്കെ, ഇനി അടുത്ത കേസ് എന്താണ്? നമ്മൾ വൺ കൊടുക്കുമ്പോൾ ഇവിടെ സീറോ ആയിരുന്നു എന്ന് വയ്ക്കുക. വൺ കൊടുക്കുമ്പോൾ ഇവിടെ സീറോ ആയിരുന്നു എന്ന് വയ്ക്കുക, എന്ത് സംഭവിക്കും? വൺ കൊടുത്തു, ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന സീറോ ആയിരുന്നു. നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താണ്? WWL എനേബിൾ ചെയ്തു, ഈ ട്രാൻസിസ്റ്റർ ഓൺ ആയി. വണ്ണും സീറോ അല്ലേ, പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടല്ലോ. പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? കറണ്ട് ഫ്ലോ ഫ്രം ഹയർ പൊട്ടൻഷ്യൽ ടു ലോവർ പൊട്ടൻഷ്യൽ. അപ്പൊ അത് ഇങ്ങോട്ട് ഫ്ലോ ചെയ്യുകയും ഈ വണ്ണ് സ്ലോലി ഡിസ്ചാർജ് ചെയ്ത്, അല്ലെങ്കിൽ വേറൊരു രീതി പറഞ്ഞാൽ ഈ വണ്ണ് ഇങ്ങോട്ട് കറണ്ട് ഫ്ലോ ചെയ്യുന്നതുകൊണ്ട് കപ്പാസിറ്റർ സ്ലോലി ചാർജ് ചെയ്ത് തുടങ്ങും. എക്സിന്റെ വാല്യൂ സീറോയിൽ നിന്ന് കൂടി വൺ ആവും, ടു ആവും, ത്രീ ആവും, ഫോർ ആവും, അങ്ങനെ കൂടി കൂടി ഇവിടെ അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു VDD ആയി മാറും. അപ്പൊ ഇതിന്റെ വാല്യൂ എന്തായി മാറും? സീറോ ആയിരുന്ന സാധനം വൺ ആയി മാറി. ഇൻ എഫക്ട് എന്താണ്? വൺ കൊടുത്തപ്പോൾ സീറോ ആയിരുന്നത് വൺ ആയി മാറി. അതായത് വൺ റൈറ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ അവിടുത്തെ വാല്യൂ വൺ ആയി മാറി. വേറൊരു രീതി നമുക്ക് ഇങ്ങനെ പറയാം, വൺ കൊടുത്തപ്പോൾ അവിടെ വൺ റൈറ്റ് ചെയ്തു എന്ന് നമുക്ക് പറയാം. ഇനി ഇവിടുത്തെ വേവ് ഫോമിന് നമ്മൾ വരയ്ക്കുമ്പോൾ ഉള്ള ഒരു അറിവിനായിട്ട് പറയാണ്, ഇവിടെ ആക്ച്വലി VDDയിലോട്ട് ചാർജ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് നമുക്കറിയാം, ഈ ഇതിന് ഒരു ത്രെഷോൾഡ് വോൾട്ടേജ് ഉണ്ട്. നമ്മൾ ഇവിടെ എൻമോസിന്റെ കേസിൽ നമുക്കറിയാം VDD കൊടുത്താൽ, നമ്മൾ അതിന്റെ ക്യാരക്ടേഴ്സ് ഒക്കെ പഠിച്ചിട്ടുള്ളതാണ്, ക്യാരക്ടറിസ്റ്റിക്സ് പഠിച്ചിട്ടുള്ളതാണ്. VDD കൊടുത്താൽ എൻമോസ് എത്രത്തോളം ചാർജ് ചെയ്യാൻ പറ്റും? എൻമോസിന് VDD മൈനസ് VTN വരെ ചാർജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇറ്റ് ഈസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു VDD ആയതുകൊണ്ട് അതിനെ വൺ ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യും. ഹൈ വോൾട്ടേജ് തന്നെയാണ്, സോ ബൈനറി വൺ ആയിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. ഈ ഇത്രയും കാര്യങ്ങൾ ഓർത്താൽ മതി. ഓക്കെ, അപ്പോൾ വൺ ആയിരുന്നു, എക്സിൽ വൺ ആയിരുന്നു, നമ്മൾ വൺ ആണ് റൈറ്റ് ചെയ്യണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല, വൺ ആയിട്ട് തന്നെ റീറ്റെയിൻ ചെയ്യും. ഇനി എക്സിന് സീറോ ആയിരുന്നു, നമ്മൾ വൺ ആണ് കൊടുക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? എക്സിന്റെ കപ്പാസിറ്റർ ചാർജ് ചെയ്യും, ചാർജ് ചെയ്ത് ഹൈ വാല്യൂ ആയി മാറും. അതായത് എക്സിന്റെ വാല്യൂ സീറോ ആയിരുന്നതിന് വൺ ആയിട്ട് റൈറ്റ് ചെയ്തതിന് തുല്യമായി മാറും. സോ ദിസ് ഈസ് ദി റൈറ്റ് ഓപ്പറേഷൻ ഫോർ 3 ട്രാൻസിസ്റ്റർ DRAM റീഡ് ഓപ്പറേഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തു, റൈറ്റ് ഓപ്പറേഷനും. അപ്പൊ അതിന് വേറെ സ്റ്റെപ്സ് ഇല്ല, നമ്മൾ പറഞ്ഞു തന്നെ VL സീറോ ആണെങ്കിൽ എക്സ് ഡിസ്ചാർജ് ചെയ്യും, സീറോ അതിലോട്ട് റൈറ്റ് ചെയ്യുന്നതിന് തുല്യമാവും. VL 1 ആണെങ്കിൽ എക്സ് ഡിസ്ചാർജ് ചെയ്യും, ബികംസ് 1. ഓക്കെ, സെയിം തന്നെയാണ് അവിടെ ഉള്ളെങ്കിൽ നോ ചേഞ്ചസ്. ഇനി നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് വൺ ട്രാൻസിസ്റ്റർ ഡൈനാമിക് റാം ആണ്. വൺ ട്രാൻസിസ്റ്റർ ഡൈനാമിക് റാം, ഇപ്പൊ ഇതാണ് അതിന്റെ സർക്യൂട്ട് എന്ന് പറയുന്നത്. ഒരു ഒറ്റ ട്രാൻസിസ്റ്റർ ഉള്ളൂ. ഇവിടെ വാല്യൂ സ്റ്റോർ ചെയ്യുന്നത് ഈ CS-ലാണ് അല്ലെ. CS അതായത് എക്സ് എന്ന് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് ആ CS അല്ലെങ്കിൽ X-ലായിരിക്കും വാല്യൂ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഈ രീതിയാണ്. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? റീഡ് ഓപ്പറേഷൻ. ഇവിടെ റീഡ് ഓപ്പറേഷൻ നമുക്ക് എപ്പോഴും അറിയാം ബിറ്റ് ലൈൻ. ഇവിടെ പിന്നെ കൺഫ്യൂഷനേ ഇല്ല, ഒറ്റ ബിറ്റ് ലൈനേ ഉള്ളൂ, ഒറ്റ വേർഡ് ലൈനേ ഉള്ളൂ. അപ്പം ബിറ്റ് ലൈൻ ഈസ് പ്രീ ചാർജ്ഡ്. ഇവിടെ ഒരു ചേഞ്ച് ഉണ്ട്, ആ ചേഞ്ച് ആണ് ഞാൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. DL ഈസ് പ്രീ ചാർജ് ടു VDD/2 ആണ്. ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചിട്ടുള്ള SRAM ആയാലും റീ ട്രാൻസിസ്റ്റർ DRAM ആയാലും
ബിറ്റ്ലൈൻ ഈസ് റീചാർജ് ടു ബി ഡി ഡി ആണ്. ഇവിടുത്തെ കേസിൽ ബിറ്റ്ലൈൻ ഈസ് റീചാർജ് ടു ബി ഡി ഡി ബൈ ടു ആണ്. അതാണ് ആകെയുള്ള ഒരു വ്യത്യാസം. ബാക്കി എല്ലാം കറക്റ്റ് ആയിട്ട് പോകും, പഴയതുപോലെ തന്നെ പോകും. അപ്പോൾ ബിറ്റ്ലൈൻ ഇവിടെ ഒരു വ്യത്യാസം, ബിറ്റ്ലൈൻ എന്താണ് ചാർജ് ചെയ്തിരിക്കുന്നത്, ബി ഡി ഡി ബൈ ടു ആണ്. ഓക്കെ, അപ്പം നമുക്ക് അതൊന്ന് റെപ്രസെൻറ്റ് ചെയ്യാൻ സംഭവിച്ച് നോക്കാം. അപ്പം ബിറ്റ്ലൈൻ്റെ വാല്യൂ ബി ഡി ഡി ബൈ ടു ആണ്. അപ്പം ഇതിൻ്റെ വാല്യൂ ബി ഡി ഡി ബൈ ടുവിൽ ഇരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ കണക്ക്. അടുത്ത സ്റ്റെപ്പ് എന്താണ്? വേർഡ് ലൈൻ എനേബിൾ ചെയ്യും. വേർഡ് ലൈൻ എനേബിൾ ചെയ്യും, എം വൺ ഓൺ ആവും. ഓക്കെ, അപ്പം ഇനി ഇവിടെ ഏത് വാല്യൂ ആണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം ഇവിടെ നമുക്ക് സീറോ ആയിരുന്നു ഉള്ളതെന്ന് വെക്കുക. ഓക്കെ, ഇവിടെ ബിറ്റ് ലൈൻ വി ഡി ഡി ബൈ ടു ഇരിക്കുകയാണ്, ഇവിടെ സീറോയിലാണ് ഉള്ളത്. എന്ത് സംഭവിക്കും? ഇവിടെ ഹയർ പൊട്ടൻഷ്യൽ അല്ലെ, വി ഡി ഡി ബൈ ടു ഉണ്ട്, ഇവിടെ ലോവർ പൊട്ടൻഷ്യൽ ആണ്. ഇങ്ങോട്ട് കറണ്ട്, ഇങ്ങോട്ട് കറണ്ട് ഫ്ലോ ചെയ്യും. എന്ത് സംഭവിക്കും? ഈ വി ഡി ഡി ബൈ ടു സ്ലോലി എന്ത് ചെയ്യും, ഡിസ്ചാർജ് ചെയ്ത് അതിൽ നിന്ന് കുറഞ്ഞു വരും. വി ഡി ഡി ബൈ ടു മൈനസ് വൺ, വി ഡി ഡി മൈനസ് ടു, മൈനസ് ടു, അങ്ങനെ കുറഞ്ഞ് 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 വാല്യൂസ് ഡിക്രീസ് ചെയ്ത് പോകും. ഓക്കെ, എത്ര നേരം വരെ ഡിക്രീസ് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്ക് ചുരുക്കി പറഞ്ഞാൽ രണ്ടിന്റെ വാല്യൂ ഈക്വൽ ആവുന്നവരെ എന്ന് പറയാം അല്ലേ. ഇവിടത്തെ വാല്യൂ ഇവിടത്തെ വാല്യൂ ഈക്വൽ ആവുന്നവരെ കറണ്ട് ഫ്ലോ ഉണ്ടാവും. ഓക്കെ, ഇവിടത്തെ വാല്യൂ ബി ഡി ഡി ബൈ ടു ആയിരുന്നു, അതെന്തായി മാറും? ലെസ് ദാൻ ബി ഡി ഡി ബൈ ടു. എത്ര ആവും നമുക്ക് അറിഞ്ഞൂടാ. സോ ഇറ്റ് ഡിക്രീസസ് ഫ്രം ബി ഡി ഡി ബൈ ടു എന്ന് നമുക്ക് പറയാം. അല്ല, കറക്റ്റ് എത്ര ആവും അറിഞ്ഞൂടാ. ഇനി സെക്കൻഡ് കേസ്, സെക്കൻഡ് കേസ് ഇവിടെ വൺ ആയിരുന്നു എന്ന് അസ്യൂം ചെയ്യുക. ഇവിടെ വൺ ആയിരുന്നു, ഇവിടത്തെ വാല്യൂ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ എന്താണ്, ബി ഡി ഡി ബൈ ടു ആയിട്ടാണ് ഇരിക്കുന്നത്, ബി ഡി ഡി ബൈ ടു ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ സെക്കൻഡ് കേസിൽ എന്ത് സംഭവിക്കും? ഇവിടെ വണ്ണ്, ഇവിടെ ബി ഡി ഡി ബൈ ടു ആണ്. റീചാർജ് ചെയ്തു, ഇവിടെ വണ്ണായിരുന്നു, വേർഡ് ലൈൻ എനേബിൾ ചെയ്തു. വേർഡ് ലൈൻ എനേബിൾ ചെയ്യുമ്പോൾ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ട്. ഇത് വി ഡി ഡി ബൈ ടുവും, ഇവിടെ വൺ. വൺ മീൻസ് ഇറ്റ് ഈസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു വി ഡി ഡി. യഥാർത്ഥത്തിൽ വി ഡി ഡി മൈനസ് ബി ടി എന്നെ എത്തു, എങ്കിലും അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു വി ഡി ഡി ആണ്. എന്ത് സംഭവിക്കും? കറണ്ട് തിരിച്ച് ഫ്ലോ ചെയ്യും അല്ലേ. കാരണം എന്താണ്? ഹയർ പൊട്ടൻഷ്യൽ ഏത് വശത്താണ്? എക്സിലാണ് ഹയർ പൊട്ടൻഷ്യൽ ഉള്ളത്. അപ്പൊ ഇവിടെ എന്ത് സംഭവിക്കും? വി ഡി ഡി ബൈ ടു ആയിരുന്ന സാധനം വി ഡി ഡി ബൈ ടു പ്ലസ് വൺ, വി ഡി ഡി ബൈ ടു പ്ലസ് ടു, അങ്ങനെ ഇൻക്രീസ് ചെയ്യും. അപ്പൊ നമുക്ക് ഒറ്റ കാര്യം പറയാക്കും, ഇവിടെ വി ഡി ഡി ബൈ ടു ആയിരുന്നത് എന്ത് സംഭവിക്കും? ഇൻക്രീസസ്, ഇറ്റ് ഇൻക്രീസസ്, ഇറ്റ് ഇൻക്രീസസ് അല്ലെ, അത് ഇൻക്രീസ് ചെയ്യും എന്ന് പറയാം. വി ഡി ഡി ബൈ ടുവിന് വാല്യൂ കൂടും, പക്ഷെ എത്ര ആവുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ രണ്ട് കണ്ടീഷൻ ഉണ്ട്. സീറോ അല്ലെ, സീറോ ആയിരുന്നു എങ്കിൽ വി ഡി ഡി ബൈ ടുവിനേക്കാൾ കുറയുകയും, വൺ ആയിരുന്നു എങ്കിൽ ഇവിടുത്തെ വാല്യൂ വി ഡി ഡി ബൈ ടുവിനേക്കാൾ കൂടുകയും ആണ് ചെയ്തത്. അപ്പൊ ആ ഒരു കണ്ടീഷൻ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അകത്ത് എന്താണ് വാല്യൂ എന്ന് തീരുമാനിക്കുന്നത്. അതാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പൊ സി എസ് സി വൺ ആണെങ്കിൽ നമ്മൾ പറഞ്ഞ കേസാണ്. ഇപ്പൊ സെൻസ് ആംപ്ലിഫയർ സെൻസ് ചെയ്യും. ഈ ചേഞ്ച് നമ്മൾ എല്ലാത്തിൻ്റെയും ഔട്ട്പുട്ട്, ഏത് റാം ആയാലും അതിന്റെ ഔട്ട്പുട്ട് എടുത്ത് ഏതിലോട്ടാണ് കൊടുക്കുന്നത്, ഒരു സെൻസ് ആംപ്ലിഫയർ ആണ്, സെൻസ് ആംപ്ലിഫയറിലോട്ടാണ് കൊടുക്കുന്നത്. അതിന്റെ ഉപയോഗം എന്ന് വെച്ചാൽ, ഒന്ന് ചേഞ്ചസ് തിരിച്ചറിയുക എന്നുള്ളത്, രണ്ട് നമുക്ക് ഈ കിട്ടുന്ന വാല്യൂസ് വളരെ ചെറുതാണെങ്കിൽ സെൻസ് ആംപ്ലിഫയർ കുറച്ചുകൂടെ ആംപ്ലിഫൈ ചെയ്തിട്ട് നമുക്ക് റീഡബിൾ ആയിട്ടുള്ള ഒരു വാല്യൂ കിട്ടും. അങ്ങനെയാണ് നടക്കുന്നത്. സെൻസ് ആംപ്ലിഫയർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ബി എൻ ന്റെ വാല്യൂ ഗ്രേറ്റർ ദാൻ വി ഡി ഡി ബൈ ടു, ബി എൻ ന്റെ വാല്യൂ ഗ്രേറ്റർ ദാൻ വി ഡി ഡി ബൈ ടു ആണെങ്കിൽ എന്ത് ചെയ്യും? വൺ റീഡ് ചെയ്യും അല്ലെ. നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക്, ഇവിടെ വൺ ആയിരുന്നു എങ്കിൽ അല്ലെ, ഇവിടെ വൺ ആയിരുന്നു എങ്കിൽ എന്ത് സംഭവിക്കും? ഇവിടെ വൺ ആയിരുന്നു എങ്കിൽ ഇവിടത്തെ ബി ഡി ഡി ബൈ ടു എന്നുള്ള വാല്യൂ എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും അല്ലെ. ഇവിടെ വൺ ആയിരുന്നു എങ്കിൽ ഇവിടെ ഹൈ പൊട്ടൻഷ്യൽ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ഇവിടെ വൺ ആയിരുന്നെങ്കിൽ ബി ഡി ഡി ബൈ ടുവിനേക്കാൾ കൂടും അല്ലെ, പ്ലസ് ആവും, ബി ഡി ഡി ബൈ ടുവിനേക്കാൾ കൂടുതലാവും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അകത്ത് വൺ ആണോ ഇല്ലയെന്ന് നമുക്ക് ബി ഡി ബി എല്ലിന്റെ വാല്യൂ ബി ഡി ഡി ബൈ ടുവിനേക്കാൾ കൂടിയൊന്ന് നോക്കി, കൂടിയെങ്കിൽ അകത്ത് സ്റ്റോർ ചെയ്തിരിക്കുന്ന വാല്യൂ നമ്മൾ റീഡ് ചെയ്തു, ഇറ്റ് ഈസ് വൺ. ഇനി ബി ഡി ഡി ബൈ ടുവിനേക്കാൾ കുറഞ്ഞോ എങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് ഉറപ്പിക്കാം അകത്ത് സ്റ്റോർ ചെയ്തിരിക്കുന്ന എന്താണ്? സീറോ ആയിരുന്നു. ആ രീതിയിലാണ് റീഡ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പോ സെൻസ് ആംപ്ലിഫയർ വൺ ആണ് റീഡ് ചെയ്യുന്നത്, എന്താണ് ബി എല്ലിന്റെ വാല്യൂ കൂടി, വി ഡി ഡി ബൈ ടുവിനേക്കാൾ കൂടിയെങ്കിൽ വൺ എന്ന് റീഡ് ചെയ്യും. ബി എല്ലിന്റെ വാല്യൂ ലെസ് ദാൻ വി ഡി ഡി ബൈ ടു ആവുകയാണെങ്കിൽ നമ്മൾ എന്തെന്ന് പറയും? സീറോ ആയിരുന്നു, സീറോ ആയിരുന്നു അകത്തുണ്ടായിരുന്നു, റീഡ് ചെയ്യും. ഇനി നെക്സ്റ്റ് ഓപ്പറേഷൻ എന്ന് വെച്ചാൽ റൈറ്റ് ഓപ്പറേഷൻ ആണ്. ഏത് വാല്യൂ ആണോ എന്താണ് അകത്തോട്ട് കൊടുക്കേണ്ടത് അല്ലെ, നമ്മൾ അകത്തോട്ട് റൈറ്റ് ചെയ്യേണ്ടത് സീറോ ആണോ വൺ ആണോ, അത് ഏതിലോട്ട് കൊടുക്കും? ബിറ്റ്ലൈനിലോട്ട് കൊടുക്കും. സെയിം പ്രൊസീജിയർ ആണ്, നമ്മൾ
മാറ്റമൊന്നുമില്ല. വൺ ട്രാൻസിസ്റ്റർ ഡിറാമിലെ ആകെ സ്റ്റെപ്പിൽ വന്ന മാറ്റം എന്താണ്? റീചാർജ് ചെയ്ത വാല്യൂ ബാക്കിയില്ലാതിന് വി ഡി ഡി ആണെങ്കിൽ ഇവിടെ വി ഡി ഡി ബൈ ടു എന്നുള്ളതേ ഉള്ളൂ, ബാക്കിയില്ല സെയിം ആണ്. ഓക്കെ, അപ്പോ റൈറ്റ് ഓപ്പറേഷനിൽ എന്താണ്? വാല്യൂ ടു ബി റിട്ടേൺ ഈസ് ഗിവൺ ടു പി എൽ. അപ്പൊ നമുക്ക് റിട്ടേൺ ചെയ്യേണ്ട വാല്യൂ ബി എല്ലോട്ട് കൊടുത്തു. അപ്പൊ നമ്മൾ ആദ്യം ഞാൻ വൺ കൊടുത്തു നോക്കി അസ്യൂം ചെയ്യണം, ഡിഫറൻസ് സ്റ്റേജ് ഉണ്ട്. നേരത്തെ പോലെ തന്നെയാണ്, ആദ്യം വൺ കൊടുത്തു, ഇവിടെ അകത്ത് വൺ ആണെങ്കിൽ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണ്? ആദ്യം വൺ കൊടുത്തു കഴിയുമ്പോൾ വേർഡ് ലൈൻ എനേബിൾ ചെയ്യും. വേർഡ് ലൈൻ എനേബിൾ ചെയ്യുമ്പോൾ രണ്ടും ഒരേ പൊട്ടൻഷ്യൽ, ഒന്നും സംഭവിക്കില്ല, വൺ തന്നെ അവിടെ നിൽക്കും. ദാറ്റ് മീൻസ് ചുരുക്കി പറഞ്ഞാൽ വൺ കൊടുത്തപ്പോൾ വൺ ഉണ്ടായിരുന്ന സാധനം വീണ്ടും വൺ ആയിട്ട് തന്നെ നിന്നു, വൺ റൈറ്റ് ചെയ്തതിന് തുല്യമായി മാറി. സെയിം സ്റ്റെപ്സ് ആണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത കേസിൽ ഞാൻ വൺ ആണ് കൊടുക്കുന്നത്, പക്ഷെ ഇവിടെ സീറോ ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും? വേർഡ് ലൈൻ എനേബിൾ ചെയ്യുമ്പോൾ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ട്, എന്ത് സംഭവിക്കും? ഇങ്ങോട്ട് ചാർജ് ചെയ്യും, നേരത്തെ അതേ രീതിയിൽ തന്നെ ചാർജ് ചെയ്യും. ഈ സി എസിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യും, ഇൻക്രീസസ് ടു ഏത് വാല്യൂ വരെ ഇൻക്രീസ് ചെയ്യും നമുക്കറിയാം, വി ഡി ഡി മൈനസ് വി ടി എൻ, വിച്ച് ഈസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു വി ഡി ഡി തന്നെയാണ്. അപ്പൊ ഇതൊരു എന്ത് സംഭവിക്കും? നമ്മൾ വൺ കൊടുത്തു, ഇവിടെ സീറോ ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും? ഗ്രാജുവലി സി എസ് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് എന്തായി മാറും? സി എസിന്റെ വാല്യൂ ഹൈ ആവും. സോ ഇറ്റ് ബിക്കംസ് വൺ. അപ്പൊ വൺ കൊടുത്തപ്പോൾ വൺ റൈറ്റ് ചെയ്തതിന് തുല്യമായി മാറി. ക്ലിയർ ആയല്ല. ഇനി അടുത്ത കണ്ടീഷൻ കൊടുക്കണ്ട, ഇവിടെ സീറോ ആണ് എനിക്ക് റൈറ്റ് ചെയ്യേണ്ടത്, ഞാൻ സീറോ കൊടുത്തു. ഇവിടെ ഓൾറെഡി സീറോ ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഒന്നുമില്ല, സീറോ കൊടുത്തു, കുറച്ച് കഴിഞ്ഞ് എന്ത് സംഭവിക്കും? സീറോ തന്നെ ആയിട്ട് നിൽക്കും, ബിക്കോസ് ദേർ ഇസ് നോ പൊട്ടൻഷ്യൽ ഡിഫറൻസ്, ഒരു ചേഞ്ചും ഉണ്ടാകത്തില്ല. അപ്പൊ നമുക്ക് ഡിസ്കസ്, അപ്പോ ഇനി അടുത്ത് ഏതാണ് ചെയ്യേണ്ടത്? സീറോ കൊടുക്കുമ്പോൾ വൺ ആയിരുന്നു എങ്കിൽ ഉള്ള കേസാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ സീറോ കൊടുത്തു, ഇവിടെ വൺ ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും? എക്സ്പ്ലനേഷന്റെ പോലും ആവശ്യമില്ല അല്ലേ. പൊട്ടൻഷ്യൽ ഇത് ഡബ്ല്യു എൽ എനേബിൾ ചെയ്യുമ്പോൾ ഇവിടെ എം വൺ എനേബിൾഡ് ആയി, എം വൺ ഓൺ ആയി, ഹൈ വോൾട്ടേജ്. ഹൈ വോൾട്ടേജ് എന്ന് വെച്ചാൽ ആക്ച്വലി വി ഡി ഡി മൈനസ് വി ടി എൻ ആയിരുന്ന സാധനം എന്ത് സംഭവിക്കും? ഹൈ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ട്, ഡിസ്ചാർജ് ചെയ്യും, ഇങ്ങോട്ട് ഡിസ്ചാർജ് ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ ഇതിന്റെ വാല്യൂ എന്തായി മാറും? വൺ എന്നുള്ളത് ഡിസ്ചാർജ് ചെയ്ത് സീറോ, അപ്രോക്സിമേറ്റ് ഈക്വൽ ടു സീറോ, അതായത് വാല്യൂ വളരെ കുറഞ്ഞു, സീറോ ഇക്വലന്റ് ആയി മാറും. സോ നമ്മൾ സീറോ കൊടുത്തപ്പോൾ സീറോ റൈറ്റ് ചെയ്തതിന് തുല്യമായി മാറും. സോ ദിസ് ഈസ് ദി റൈറ്റ് ഓപ്പറേഷൻ ഓഫ് വൺ ട്രാൻസിസ്റ്റർ ഡി റാം. അപ്പൊ ഇനി ഇതിന്റെ വേവ് ഫോം വെച്ചിട്ട് നമുക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കണം. വേവ് ഫോം എക്സാമിനൊക്കെ ചോദിച്ചാൽ ആ വേവ് ഫോം കൂടെ കൊടുക്കുക. ത്രീ ട്രാൻസിസ്റ്റർ ഡി റാമിനും വേവ് ഫോം വരയ്ക്കുക, ആ ഒരു ലോജിക്ക് വെച്ച് വരച്ചാൽ മതി. പക്ഷെ വൺ ട്രാൻസിസ്റ്റർ ഡി റാമിനാണ് മെയിനായിട്ട് വേവ് ഫോം വെച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുന്നില്ല. ആക്ച്വലി വർക്കിംഗ് അറിയാവുന്നവർക്ക് വേവ് ഫോം വരയ്ക്കുന്ന ഒരു ഹെക്ടിക് ജോബ് ഒന്നുമല്ല. അപ്പൊ നമുക്ക് ഇതാണ് റീഡ് ഓപ്പറേഷനും റൈറ്റ് ഓപ്പറേഷനിലുള്ള വേവ് ഫോം. അപ്പൊ ഇതെങ്ങനെ കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യത്തെ റൈറ്റ് ഓപ്പറേഷൻ ഞാൻ പറയാം. ഇപ്പൊ റൈറ്റ് ഓപ്പറേഷനിൽ ആദ്യം എന്താണ്? വാല്യൂ ടു ബി റിട്ടേൺ ഈസ് ഗിവൺ ടു ബി എൽ. വാല്യൂ ടു ബി റിട്ടേൺ ഈസ് ഗിവൺ ടു ബി എൽ, എന്നിട്ട് ഡബ്ല്യു എൽ എനേബിൾ ചെയ്തു. ആ രണ്ട് സ്റ്റെപ്പ് ഞാൻ പറയാം. ഓക്കെ, വാല്യൂ ടു ബി റിട്ടേൺ ഈസ് ഗിവൺ ടു ബി എല്ലും ഡബ്ല്യു എൽ എനേബിൾ ചെയ്തു. ഓക്കെ, അപ്പൊ ഇവിടെ ഞാൻ വൺ റൈറ്റ് ചെയ്യുന്ന കേസാണ്. പല കേസുണ്ട്, വൺ റൈറ്റ് ചെയ്യുന്ന കേസുണ്ട്, സീറോ റൈറ്റ് ചെയ്യുന്ന കേസുണ്ട്. ഞാൻ ഇപ്പൊ വൺ റൈറ്റ് ചെയ്യുന്ന കേസാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ വാല്യൂ ടു ബി റിട്ടേൺ, വാല്യൂ ടു ബി റിട്ടേൺ ഈസ് ഗിവൺ ടു, വാല്യൂ ടു ബി റിട്ടേൺ ഈസ് ഗിവൺ ടു ബി എൽ. ഇപ്പം ബി എല്ല്, ഇപ്പൊ നമ്മൾ ഓരോ സൈക്കിളായിട്ട് നോക്കാം. അപ്പം ബി എൽ ഇതിന് മുമ്പ് നമ്മൾ പ്രീചാർജ് ചെയ്ത് റീഡ് ചെയ്ത കേസൊക്കെ ആലോചിച്ച് വെക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം പ്രീചാർജ് ചെയ്ത് നിൽക്കുകയായിരുന്നു. വി ഡി ഡി ബൈ ടു ആണ് അല്ലെ ബി എല്ലിന്റെ വാല്യൂ. നമ്മൾ സീറോ അല്ല, ഇവിടെ വി ഡി ഡി ബൈ ടു ആണ്, അതിനെന്താക്കി മാറ്റും? ഹൈ കൊടുക്കുന്നു. അപ്പോൾ അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. എന്താണ് ഫസ്റ്റ് സ്റ്റെപ്പ്? എന്താണ് വാല്യൂ ടു ബി റിട്ടേൺ? ഇവിടെ ഞാൻ വൺ റൈറ്റ് ചെയ്യുന്നതുകൊണ്ട് ബി എൽ എന്താക്കി മാറ്റണം? ഇപ്പോൾ ഉള്ള ബി എല്ലിന്റെ വാല്യൂവിനെ ഹൈ ആക്കി മാറ്റണം, അല്ലെങ്കിൽ വി ഡി ഡി ആക്കി മാറ്റണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇതാ ഇത് ചെയ്തു, ഇത് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് എഴുതാം. ഇങ്ങനെയാണ് വരയ്ക്കുന്നതെങ്കിലും ഫസ്റ്റ് സ്റ്റെപ്പ് ഇതായിരുന്നു. രണ്ടാമത് എന്താണ് ചെയ്യേണ്ടത്? ബിറ്റ് ലൈനിൽ നമുക്ക് എന്ത് ആണ് റീഡ് ചെയ്യേണ്ടത് അത് എന്താണ് റൈറ്റ് ചെയ്യേണ്ടത് അത് കൊടുത്തു. രണ്ടാമത് എന്ത് ചെയ്യണം? വേർഡ് ലൈൻ എനേബിൾ ചെയ്യുന്നു. ഓക്കെ, അപ്പൊ അത് തന്നെയാണ് നടന്നത്. ആ സെയിം സമയത്ത് തന്നെ റൈറ്റ് ചെയ്താണ് എന്ത് സംഭവിക്കും? വേർഡ് ലൈനിനെ എനേബിൾ ചെയ്തു. എനേബിൾ എന്ന് വെച്ചാൽ അതിനെ ഹൈ ആക്കി. ഓക്കെ, അപ്പൊ അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. നമ്മൾ റൈറ്റ് സ്റ്റെപ്പ് അതേപോലെ എഴുതുകയാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ എന്ത് സംഭവിക്കുന്നുള്ളതാണ്. എക്സ് ഇവിടെ എന്റെ അസംപ്ഷൻ ആണ്, എക്സിന്
സീറോ ആയിരുന്നു വെക്കാം അല്ലെ, എക്സ് ഇനിഷ്യലി സീറോ ആയിരുന്നു, റൈറ്റ് ഓപ്പറേഷനിൽ എന്ത് സംഭവിക്കും, എക്സ് സീറോ ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും, സീറോ ആയിരുന്നു, ഇനിഷ്യലി സീറോ ആയിരുന്നു, ബിറ്റ് ലൈൻ നമ്മൾ എന്ത് ചെയ്തു, ഹൈ ആക്കി മാറ്റി ഡബ്ല്യു എൽ എനേബിൾ ചെയ്തു. ആ സ്റ്റെപ്പാണ് ഈ പറയാം, ഡബ്ല്യു എൽ എനേബിൾ ചെയ്തു. എന്ത് സംഭവിക്കും, ഇവിടെ അത്ത വാല്യൂ സീറോ ആയിരുന്നു, എന്തായി മാറും, ചാർജ് ചെയ്ത് തുടങ്ങും അല്ലെ. നോക്കിയേ എക്സ് അല്ലെങ്കിൽ സി എസിന്റെ വാല്യൂ ചാർജ് ചെയ്ത് തുടങ്ങും. എത്രയിലോട്ട് ചാർജ് ചെയ്യും, നേരത്തെ ഞാൻ പറഞ്ഞു വി ഡി ഡി കൊടുത്താൽ എൻമോസിന് വി ഡി ഡി ആവത്തില്ല, വി ഡി ഡി മൈനസ് വി ടി എന്നെ ആവും. അപ്പൊ അതാണ് ഈ വരച്ചിരിക്കുന്നത് കേട്ടോ. എക്സിന്റെ വാല്യൂ ആദ്യം ഇനിഷ്യലി സീറോ ആയിരുന്നു, ഇതൊക്കെ ഒരു അസംപ്ഷനിൽ പറയുന്നത്, എക്സിന്റെ വാല്യൂ സീറോ ആയിരുന്നു, അതെന്ത് സംഭവിച്ചു, അത് സ്ലോലി ചാർജ് ചെയ്ത് ഏതുവരെ ആവും, വി ഡി ഡി മൈനസ് വി ടി എന്ന് വരെ ആയിരിക്കും. ഓക്കെ, സോ ദിസ് ഈസ് ദി റൈറ്റ് ഓപ്പറേഷൻ അല്ലെ. ഫസ്റ്റ് സ്റ്റെപ്പ് ഇതായിരുന്നു, ബിറ്റ് ലൈനെ വി ഡി ഡി ആക്കി മാറ്റി. സെക്കൻഡ് സ്റ്റെപ്പ് റൈറ്റ് വൺ റൈറ്റ് ചെയ്യണമെങ്കിൽ അല്ല, വൺ റൈറ്റ് ചെയ്യാൻ വേണ്ടി റൈറ്റ് ലൈൻ എനേബിൾ ചെയ്തു, അതാണ് ഈ രണ്ടാമത്തെ സ്റ്റെപ്പ്. മൂന്നാമത്തെ സ്റ്റെപ്പിൽ അപ്പോഴെന്ത് സംഭവിക്കും, എക്സ് സീറോ ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും, വി ഡി ഡി മൈനസ് വി ടി ആയി മാറും. ആക്ച്വലി ഒരു കാര്യം കൂടെ ഓർക്കുക, എക്സ് ഓൾറെഡി വൺ ആയിരുന്നെങ്കിൽ നമുക്ക് യഥാർത്ഥം ഇങ്ങനത്തെ ചേഞ്ച് ഒന്നും വരയ്ക്കേണ്ടത്, ഇവിടെ ഇങ്ങനെ സ്ട്രൈറ്റ് ലൈൻ വെച്ചിട്ട് ഈ കേസിലും ഇത് തന്നെ നിലനിൽക്കുന്നു എന്ന് വരയ്ക്കാം. നമ്മളിപ്പോ ഇവിടെ ഒരു ഒരു പർട്ടിക്കുലർ കേസ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ആക്ച്വലി ഇപ്പൊ എക്സ് ഓൾറെഡി വൺ ആയിരുന്നു നേരത്തെ വാല്യൂ എങ്കിൽ വരയ്ക്കുമ്പോൾ അത് ഇങ്ങനെയാണ് വരയ്ക്കുന്നത്. ഇവിടെ വി ഡി ഡി ബൈ ടി എൻ ആയിരുന്നു, വീണ്ടും അത് വി ഡി ഡി ബൈ വി ഡി ഡി മൈനസ് വി ടി എൻ ആയിട്ട് തന്നെ നിലനിന്ന് പോകും എന്നുള്ള രീതിയിലാണ് വരയ്ക്കുക. ഓക്കെ, ജസ്റ്റ് ഒരു കണ്ടീഷൻ വെച്ചിട്ടുള്ള വേ ഫോം ആണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എക്സാമിൻ ആയാലും നിങ്ങൾ ആ ലോജിക് ഉപയോഗിച്ചങ്ങ് വരച്ച് പോകാവുന്നേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ഉണ്ട് റീഡ് സൈക്കിൾ. അപ്പൊ ആദ്യത്തെ റൈറ്റ് കഴിഞ്ഞു, ഇനി റീഡ് സൈക്കിളിൽ എന്ത് സംഭവിക്കും നമുക്കുണ്ടാകും, വി ഡി ഡി ബൈ ടു. അപ്പം ബി എല്ലിന് ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പാണ് പറയുന്നത്, ബി എല്ലിന് ആദ്യം വി ഡി ഡി ബൈ ടു, ഇത് വി ഡി ഡി ബൈ ടു ആണ്, ഇത് വി ഡി ഡി ബൈ ടു ആണ്. അപ്പൊ ഫ്രീ ചാർജ് ചെയ്ത് വി ഡി ഡി ബൈ ടുവിലോട്ട് നിർത്തിയിരിക്കുന്നു. ഏതാണ്, ബിറ്റ് ലൈനിന് ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്തു, സെക്കൻഡ് സ്റ്റെപ്പ് എന്താണ്, ഡബ്ല്യു എൽ എനേബിൾ ചെയ്തു, വേർഡ് ലൈൻ എനേബിൾ ചെയ്തു, അതാണ്. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതായിരുന്നു, ബിറ്റ് ലൈനിന് വി ഡി ഡി ബൈ ടുവിലോട്ട് റീചാർജ് ചെയ്ത് വെച്ചു. രണ്ടാമത്തെ കേസില് ബിറ്റ് ലൈൻ വേർഡ് ലൈനെ എനേബിൾ ചെയ്തു. അപ്പൊ രണ്ടാമത്തെ കേസിൽ വേർഡ് ലൈനെ എനേബിൾ ചെയ്തു. ഓക്കെ, ആ ഇവിടെ എത്തിയപ്പോൾ വേർഡ് ലൈനെ എനേബിൾ ചെയ്തു. ഓക്കെ, ഇനി വേർഡ് ലൈനെ എനേബിൾ ചെയ്യുമ്പോൾ ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നു, എക്സിന് എന്ത് സംഭവിക്കുന്നു നോക്കാം. എക്സിന് ഓൾറെഡി ഇവിടെ അസ്യൂം ചെയ്തിരിക്കുന്നുണ്ടോ, എക്സ് ഓൾറെഡി വി ഡി ഡി മൈനസ് വി ടി വി ടി ആണ്, അതായത് എക്സ് ഹൈ ആയിരുന്നു എന്നുള്ള അസംപ്ഷനാണ് ഇവിടെ ചെയ്തത്. എക്സ് ഹൈ ആണ്, ആ അതെ, അത് ഇവിടെ അതിൽ സംശയിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ എന്താണ് റീഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്നാണ് റീഡ് ചെയ്യേണ്ടത്, അതിന്റെ അർത്ഥം എന്താണ്, എക്സ് ഓൾറെഡി ഹൈയിലാണ് ഇരിക്കുന്നത്, ആ അസംപ്ഷനിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആ കണ്ടീഷൻ വെച്ചൊന്ന് നോക്കാം. അപ്പൊ ഇവിടുത്തെ കേസ് പറയുമ്പോ എക്സ് ഹൈ ആയിരുന്നു, നമ്മൾ റീഡ് ചെയ്യുന്നത് ഹൈ ആണ് റീഡ് ചെയ്യുന്നത്. ബിറ്റ് ലൈൻ എന്ത് ചെയ്തു, ബിറ്റ് ലൈനെ വി ഡി ഡി ബൈ ടൂല് വെച്ചിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളായി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഡബ്ല്യു എൽ എനേബിൾ ചെയ്തു. ഇനി എന്ത് സംഭവിക്കും നോക്കാം, എക്സിന് എന്ത് സംഭവിക്കും, എക്സിന്റെ വാല്യൂ സ്ലോലി എന്ത് ചെയ്യും, ഡിസ്ചാർജ് ചെയ്ത് തുടങ്ങും. എക്സിന്റെ വാല്യൂ സ്ലോലി ഡിസ്ചാർജ് ചെയ്ത് തുടങ്ങും അല്ലെ, എക്സിന്റെ വാല്യൂ സ്ലോലി ഡിസ്ചാർജ് ചെയ്ത് തുടങ്ങും. എന്നിട്ട് രണ്ടിന്റെയും അല്ലെ, എക്സിന്റെ വാല്യൂ സ്ലോലി ഡിസ്ചാർജ് ചെയ്യുക എന്ന് വെച്ചാൽ വേറെ രീതി പറഞ്ഞ എന്താണ്, ഇത് ഡിസ്ചാർജ് ചെയ്യുന്നതിനനുസരിച്ച് വി ഡി ഡി ബൈ ടുവിന്റെ വാല്യൂ കൂടിക്കൂടി വരും അല്ലെ, ബിറ്റ് ലൈനിന്റെ വാല്യൂ കൂടിക്കൂടി വരും. ബിറ്റ് ലൈൻ വി ഡി ഡി ബൈ ടു ആയിരുന്നു, ബിറ്റ് ലൈൻ വി ഡി ഡി ബൈ ടു ആയിരുന്നു, ഇവിടെ വൺ ആണെങ്കിൽ എന്ത് സംഭവിക്കും, നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, ഇവിടെ വി ഡി ഡി ബൈ ടുവിനേക്കാൾ കൂടിക്കൂടി വരും. വി ഡി ഡി ബൈ ടു പ്ലസ് വൺ ആവും, വി ഡി ഡി ബൈ ടു പ്ലസ് ടു ആവും, അങ്ങനെ കൂടിക്കൂടി ഏത് വരെ വരും, രണ്ടും ഇവിടത്തെ വോൾട്ടേജ് ഇവിടത്തെ വോൾട്ടേജ് ഈക്വലായി ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഇല്ലാത്ത സമയം വരെ എന്ത് സംഭവിക്കും, ഇത് ഡിസ്ചാർജ് ചെയ്തിട്ട് പിന്നെ അത് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കും. അതാണ് അടുത്ത എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, ഇതാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ രണ്ടെണ്ണത്തിന് ചേഞ്ച് ഉണ്ട്, ഒന്ന് എക്സിന്റെ വാല്യൂ കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് പിന്നെ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കും. സിമിലർലി ഇവിടെ വേറൊരു സാധനത്തിന് കൂടെ ചേഞ്ച് ഉണ്ട്, ബിറ്റ് ലൈൻ, ബിറ്റ് ലൈൻ വി ഡി ഡി ബൈ ടു ആയിരുന്നത് എന്ത് സംഭവിക്കും, ഇൻക്രീസ് ചെയ്ത് വരും, എന്നിട്ട് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കും. ആ രണ്ട് സാധനവും നമുക്ക് റെപ്രസെന്റ് ചെയ്യണം, രണ്ട് സാധനവും റെപ്രസെന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ അതാണ് ഈ കാണിച്ചിരിക്കുന്നത്. എക്സിന്റെ കേസ് എന്താണ്, എക്സിന്റെ കേസ് ഇങ്ങനെ ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ട്
പിന്നെ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നു. ഓക്കെ, ഡിസ്ചാർജ് ചെയ്ത് വന്നു, പിന്നെ അത് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നു. എക്സിന്റെ കേസ്, ഓക്കെ, എക്സിന്റെ കേസ് എന്തായിരുന്നു? വൺ ആയിരുന്നു, അത് ഡിസ്ചാർജ് ചെയ്ത് വന്നു. ഏതുവരെ വന്നു? രണ്ടും ഈക്വൽ പൊട്ടൻഷ്യൽ ആവുന്നവരെ വന്നു, എന്നിട്ട് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നു. അതാണ് അടുത്ത കേസ് എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ പറയാം ഇത് മൂന്നാമത്തെ, രണ്ടെണ്ണം മൂന്നുണ്ട്. ഒന്ന് ഇങ്ങനെ എക്സിന്റെ കേസ് ഇങ്ങനെ വന്നു. ഇനി ബി എല്ലിന്റെ വാല്യൂ എന്ത് സംഭവിക്കുന്നു? വി ഡി ഡി ബൈ ടു ആയിരുന്ന ബി എൽ എന്ത് സംഭവിക്കുന്നു? അത് ഗ്രാജ്വലി ഇൻക്രീസ് ചെയ്യുന്നു. ഇൻക്രീസ് ചെയ്ത് എന്ത് സംഭവിക്കുന്നു? ഇൻക്രീസ് ചെയ്ത് ഒരു പർട്ടിക്കുലർ വാല്യൂ ആകുമ്പോൾ രണ്ടിന്റെ പൊട്ടൻഷ്യൽ ഈക്വൽ ആവും, അവിടെ വരെ വന്ന് നിൽക്കുന്നു, പിന്നെ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നു. അപ്പൊ ഇതാണ് ഇതിന്റെ വേവ് ഫോം എന്ന് പറയുന്നത്. അപ്പൊ ഓർക്കുക, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ബി എല്ലിലോട്ട് വി ഡി ഡി ബൈ ടു റീചാർജ് ചെയ്യുന്നു, അതാണ് ഈ വരച്ചിരിക്കുന്നത്. ഡബ്ല്യു എൽ എനേബിൾ ചെയ്യുന്നു. ഡബ്ല്യു എൽ എനേബിൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? എക്സിന്റെ വാല്യൂ വൺ ആയിരുന്നത്, എക്സിന്റെ വാല്യൂ എന്ത് സംഭവിച്ചു? വൺ ആയിരുന്നത് ഡി കെ ചെയ്യും, വൺ ആയിരുന്ന ഡി കെ ചെയ്യും, എന്നിട്ട് ഒരു പർട്ടിക്കുലർ വാല്യൂ ആകുമ്പോൾ അത് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കും. പർട്ടിക്കുലർ വാല്യൂ ആകുമ്പോൾ അത് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കും. എവിടെയാണ്? പൊട്ടൻഷ്യൽ ഡിഫറൻസ് എക്സിനും ബി എല്ലിനും ഈക്വൽ ആവുന്നവരെ. അതേപോലെ ബി എല്ലിന് എന്ത് സംഭവിക്കും? വി ഡി ഡി ബൈ ടു ആയിരുന്ന ബി എൽ വൺ ആണ് ഇവിടെ റീഡ് ചെയ്യുന്നത്, അപ്പോഴാണ് ഇൻക്രീസ് ചെയ്യുന്നത് കേട്ടോ. വൺ റീഡ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? വി ഡി ഡി ബൈ ടു ഗ്രാജുവലി ഇൻക്രീസ് ചെയ്ത് വരും. ഒരു പർട്ടിക്കുലർ വാല്യൂ ആകുമ്പോൾ ഇറ്റ് വിൽ ബിക്കം കോൺസ്റ്റന്റ്. ഈ ട്രാൻസിസ്റ്റർ ഡി റാമിൽ വരുന്നത്. അപ്പൊ ഇവിടെ റിഫ്രഷിംഗ് ഓപ്പറേഷൻ ഒക്കെ വേണ്ടി വരും. കാരണം എന്താണ്? ഇവിടെ വൺ ആയിരുന്ന സാധനം നോക്കിയ ഒരു റീഡ് സൈക്കിൾ കഴിഞ്ഞപ്പോൾ, ഇവിടെ വൺ ആയിരുന്ന സാധനം ഒരു റീഡ് സൈക്കിൾ കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ആ വാല്യൂ ഡി കെ ആയി അല്ലെ. ഇവിടെ വാല്യൂ ഡി കെ ആയി. ഓക്കെ, ഇവിടെ വാല്യൂ ഡി കെ ആയി. ഡി കെ ആയി ഏതുവരെ ഡി കെ ആവുമെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം. ഏതുവരെ ഡി കെ ആവുമെന്ന് ചോദിച്ചാൽ, ഓക്കെ, അത് നിങ്ങൾക്കൊരു ഡൗട്ട് വരും, അത് ഞാൻ പരിഹരിക്കാം. എക്സിന്റെ വാല്യൂ ഇതാ ഇവിടെ ഡി കെ ചെയ്തു അല്ലെ. ഇവിടെ ഡി കെ ചെയ്ത് ഏതുവരെ ഡി കെ എന്ന് വെച്ചാൽ ബി ഡി ഡി ബൈ ടൂവും ഇതും പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഒന്നും ഇല്ലാത്തത് വരെ ഡി കെ ചെയ്തു. അപ്പൊ ഇവിടെ വരെ ഡി കെ ചെയ്തു, പിന്നെ അത് യഥാർത്ഥത്തിൽ കോൺസ്റ്റന്റ് ആയിട്ട് ആ ഡി കെ ആയ വാല്യൂവിൽ നിൽക്കേണ്ടതാണ്. പക്ഷേ നമുക്ക് വീണ്ടും എക്സിന് പഴയ വൺ തന്നെ കൊടുക്കണം. കാരണം എന്താണ്? റീഡ് ചെയ്ത് കഴിഞ്ഞാൽ പഴയ വാല്യൂ മാറാൻ പാടില്ല അല്ലെ. ഇപ്പൊ അകത്ത് ഞാൻ വൺ ആണ് റൈറ്റ് ചെയ്തിരുന്നത് അല്ലെ, വൺ റൈറ്റ് ചെയ്തിരുന്നു, ആ വൺ റീഡ് ചെയ്ത് കഴിഞ്ഞു. റീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും അത് വൺ അവിടെ തന്നെ ഉണ്ടാവണം. ഈ ഡി റാമിന്റെ ഒരു കുഴപ്പം അതാണെന്ന് പറഞ്ഞു. എന്താണ്? റീഡ് ചെയ്ത് കഴിയുമ്പോൾ വാല്യൂ കുറഞ്ഞ് പിന്നെ നമ്മൾ റിഫ്രഷ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ. ആക്ച്വലി ഇവിടെ ആ റിഫ്രഷ്മെന്റ് ഓപ്പറേഷൻ ആണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ആക്ച്വലി ആ റിഫ്രഷ്മെന്റ് ഓപ്പറേഷൻ നടത്തി അതിനെ പഴയ വാല്യൂയിലോട്ട് കൊണ്ടുപോകണം കേട്ടോ. എക്സിന്റെ വാല്യൂ വി ഡി ഡി മൈനസ് വി ടി വി ടി ആണ്. അപ്പോ വി ഡി ഡി മൈനസ് വി ടി ആയ സാധനം റീഡ് ചെയ്തപ്പോ കുറഞ്ഞു. അത് ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. കാരണം എന്താണ്? നമ്മൾ റീഡ് ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു വാല്യൂ റീഡ് ചെയ്തു, ഇതായിരുന്നു വാല്യൂ എന്ന് അറിയിച്ചു, അല്ലെങ്കിൽ ഇതാണ് വാല്യൂ എന്ന് നമ്മൾ റീഡ് ചെയ്തെടുത്തു. പക്ഷെ ആ റീഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഉണ്ടായിരുന്ന വാല്യൂവിന് കുഴപ്പം വരാൻ പാടില്ല. എങ്കിൽ എന്താണ്? അവര് വണ്ണിന് വേണ്ടി റൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോഗ്രാം ആയിരിക്കും അവിടെ. നമ്മളത് റീഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ വണ് സീറോ ആയിപ്പോയി, വല്ല ഉപയോഗമുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇവിടെ ഡിറ്റീരിയേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? റീഫ്രഷ് ഇവിടെ കാണിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ റീഫ്രഷ് ഓപ്പറേഷൻ ഉപയോഗിച്ചിട്ട് പഴയ വാല്യൂലോട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ചെയ്തു. ഇവിടെ റീഫ്രഷ് ഓപ്പറേഷൻ ഉപയോഗിച്ച് പഴയ വാല്യൂലോട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ചെയ്തു. അപ്പൊ ഇത്രയാണ് അവിടുത്തെ വർക്കിംഗ് എന്ന് പറയുന്നത്.